നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്പോർട്സ് മാസ്റ്റർ എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ലീഡഡ് ആർട്ടും അതുപോലെ തന്നെ ഐ എസ് ലീഡഡ് ആർട്ടും പുറത്തു വരുന്ന ഏറ്റവും വലിയ ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ തന്നെയാണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ സംസാരിക്കാനായിട്ട് പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പായിട്ട് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മറ്റ് വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സോ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ഒരുപാട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ സംസാരിക്കാനുള്ളത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം സംസാരിക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ വരും സീസണിലേക്കുള്ളൊരു ടൈറ്റിൽ സ്പോൺസറായിട്ട് വരാനായിട്ട് പോകുന്നത് ബൈജൂസ് ലേണിംഗ് ആപ്പ് തന്നെയായിരിക്കും. കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെ ഔദ്യോഗികമായിട്ട് ഈ ഒരു കാര്യം ഒപ്പുവെച്ചിരിക്കുകയാണ്. സോ ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ് ഔദ്യോഗികമായിട്ട് ഈ ഒരു കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടാമത്തെ പ്രധാന കാര്യം സംസാരിക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ ഡ്യൂറന്റ് കപ്പിൽ രണ്ടാമത്തെ മത്സരം കളിക്കാനായിട്ട് പോകുന്നത് നാളെയാണ്. എതിരാളികളായിട്ടുള്ളത് സദേൺ ഡെർബിക്കലായിട്ടുള്ള ബംഗളൂരു എഫ് സിയും. സോ കേരള ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് ബംഗളൂരു എഫ് സി എക്കാലത്തെ മികച്ച രണ്ട് ടീമുകളാണ്, അതുപോലെ തന്നെ മികച്ച ഫാൻ പവർ ഉള്ള രണ്ട് ടീമുകൾ കൂടിയാണ്. സോ കൊൽക്കത്തയിൽ മികച്ചൊരു മത്സരം തന്നെയായിരിക്കും നമുക്ക് നാളെ കാണാൻ സാധിക്കുന്ന കാര്യം തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്നാൽ ആ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ ഒരുപാട് മാറ്റങ്ങളോടുകൂടി തന്നെയായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാനായിട്ട് പോകുന്നത്. സുസഹർ അബ്ദുൽ സബദിനെക്കുറിച്ചും അതുപോലെ തന്നെ അബ്ദുൽ ഹക്കൂവിൻ്റെ ഇഞ്ചുറിയെക്കുറിച്ചും അതുപോലെ തന്നെ ചെഞ്ചോ ഗ്ലിസ്റ്റിൻ്റെ ഒക്കെ ഒരു ഡെബ്യൂട്ട് മാച്ചിനെ കുറിച്ചൊക്കെ ചോദിച്ചപ്പോൾ ഇവൻ വുക്കോ മനോവി കൊടുത്ത ആ ഒരു മറുപടിയൊക്കെയാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. ആദ്യം തന്നെ സഹലിൻ്റെ കാര്യം സംസാരിക്കുകയാണെങ്കിൽ സഹൽ ഓൾറെഡി തന്നെ പരിശീലനം ആരംഭിച്ചിട്ടുണ്ടെന്നും അതുപോലെ തന്നെ താരം ഉടൻ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡ്യൂറന്റ് കപ്പ് സ്ക്വാഡിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ഇലവനിലേക്കൊക്കെ ഉൾപ്പെടുമ്പോൾ തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ വാക്കുകളൊന്ന് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ നാളത്തെ മത്സരം, അതായത് 15-ാം തീയതി നടക്കുന്ന മത്സരമായിട്ടുള്ള ബംഗളൂരു എഫ് സി എതിരായിട്ടുള്ള മത്സരത്തിൽ താരം കളിക്കുന്ന കാര്യമാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. സോ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദരെ സംബന്ധിച്ച് അല്പം സന്തോഷം നൽകുന്ന വാർത്ത തന്നെയാണിത്. എന്നാൽ മലയാളി താരമായുള്ള അബ്ദുൽ ഹക്കൂവിൻ്റെ കാര്യം സംസാരിക്കുകയാണെങ്കിൽ താരം ഏകദേശം 10 ദിവസങ്ങളോളം താരം ഇനി പുറത്തിരിക്കാനുള്ള കാര്യമാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. താരത്തിനൊരു സീരിയസ് ഇഞ്ചുറി ആണെന്നും സ്കാനിങ് റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ അങ്ങനെയാണ് കാണാൻ സാധിച്ചിട്ടുള്ള വാർത്തയുമാണ് ഇപ്പോൾ ഇവൻ വുക്കോ മനോവിക്ക് നമുക്കായിട്ട് പങ്കുവച്ചിരിക്കുന്നത്. സോ ഈ ഒരു ന്യൂസ് അല്പം നിരാശ വാർത്ത തന്നെയാണ്, കാരണം അബ്ദുൽ ഹക്കൂ മികച്ച പെർഫോമൻസ് തന്നെയായിരുന്നു ഡിഫൻസിൽ കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ വരും സീസണിലെ ഏഷ്യൻ താരമായിട്ടുള്ള ᴘᴀɪᴅ ഗ്ലിസ്റ്റിൻ്റെ ആ ഒരു ഡെബ്യൂട്ട് മത്സരത്തെക്കുറിച്ച് ഇവൻ വുക്കോ മനോവിനോട് ചോദിച്ചപ്പോൾ അതിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു. ചിലപ്പോൾ താരം അടുത്തൊരു മത്സരത്തിൽ ഇറങ്ങാൻ സാധ്യതയുണ്ട്, ടീമുമായിട്ട് കുറച്ചുകൂടി സെറ്റ് ആയതിനു ശേഷം മാത്രമേ ഇലവനിലേക്ക് പ്രൊവൈഡ് ചെയ്യുമെന്നുള്ള വാർത്തയായിരുന്നു അദ്ദേഹം പുറത്തുവിട്ടിരുന്നത്. ഹോർഹേ പെരേര ഡയസും അതുപോലെ തന്നെ ᴘᴀɪᴅ ᴗᴏɴ'ɑ്ഗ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 ്ᴅ ഒരാഴ്ച എത്തുമെന്നാണ് ഇപ്പോൾ ഇവൻ വുക്കോ മനോവിക്ക് അറിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ 6-ാമത്തെ വിദേശ സൈനികൻ ഉടൻ തന്നെ പുറത്തു വരുമെന്ന് ഇപ്പോൾ ദ ബ്രിഡ്ജ് എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു മാധ്യമ പ്രവർത്തകർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബ്രിഡ്ജ് എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകർ റിപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ന്യൂസും ഒഫീഷ്യലായിട്ട് കൺഫേം ആകുന്ന കാര്യം തന്നെയാണ്, കാരണം ᴘᴀɪᴅ'ɑ വാസ്കസിൻ്റെ റിപ്പോർട്ട് ആദ്യം തന്നെ പുറത്തു വിട്ടിരുന്നത് ഈ ഒരു ബ്രിഡ്ജ് എന്ന് പറയുന്ന സൈറ്റ് തന്നെയായിരുന്നു. സോ വിശ്വസിക്കാൻ സാധിക്കുന്ന ജെനുവിന് ഒരു സൈറ്റ് കൂടിയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദരം സംബന്ധിച്ചൊരു ഹാപ്പി ന്യൂസ് തന്നെയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അബ്ദുൽ ഹക്കൂവിനെ കാര്യം ഒഴിച്ചു നിർത്തിയാൽ ബാക്കിയെല്ലാം ഒരു ഹാപ്പി ന്യൂസ് തന്നെയാണ്. നമുക്കറിയാം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡ്യൂറന്റ് കപ്പിലെ നാളത്തെ മത്സരം കൂടി വിജയിക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഗ്രൂപ്പ് ഘട്ടത്തിൽ 1-ാം സ്ഥാനത്തേക്ക് തന്നെ ഉയരും തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ബാക്കി നിൽക്കുന്ന ഒരേ ഒരു മത്സരമാണ് പിന്നെ ഡൽഹി എഫ് സിക്ക് വേണ്ടിയിട്ട്. ആ ഒരു മത്സരത്തിൽ സമനിലയോ അല്ലെങ്കിൽ വിജയമോ ആണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഡയറക്റ്റായിട്ട് നോക്കൗട്ട് സ്റ്റേജിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നതുമായിരിക്കും. സോ മികച്ച പെർഫോമൻസിനെ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ടീം കാഴ്ചവെക്കിട്ടെന്ന് ആശംസിക്കുന്നത് പോലെ തന്നെ പുതിയൊരു സാധനങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായിട്ട് രേഖപ്പെടുത്തി, അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.